ആ അമ്മാശിന്റെ ലൂറ് ഡ്രോപ്പ് ചെയ്താ മീനാണ്. കൂന്തൽ അടിച്ചില്ലേ? എന്നാൽ ജിഗിൽ കൂന്തൽ പിടിച്ചാലോ? എന്നാല് ഒരു എൻ്റെ കയറ്റാൻ നോക്കണേ. അങ്ങോട്ട് എന്റെ മുഖത്ത് കേൾക്കണത് ജിഗിൽ കൂന്തൽ അടിച്ചിടൊക്കെ നല്ല. അതാ എനിക്ക് പഠിച്ച് ആ അതാ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ? എനിക്ക് പഠിച്ച് എൻ്റെ കളിക്കേട് ഇവിടെ സാധനങ്ങളില്ല. എന്നാ തൽക്കാലം കൂന്തൽ പിടിക്കാം. ഇതേണ്ട ജിഗിൽ. എന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും ട്രിബിളൊക്കെ ഉള്ള ജിഗ് വേണം അല്ലേ? അടിച്ച് ഇപ്പം എന്തോ കായ് മാഷിട്ടെടുക്കുകയാണെങ്കിൽ മീനായിരുന്നു. ഇഷ്ടം പോലെ സ്ക്വിഡ് ഉണ്ട്, ഇഷ്ടം പോലെ. നമ്മൾ ജിഗ് ഇട്ടിട്ട് മീൻ പിടിക്കാൻ, സ്ക്വിഡ് പിടിക്കാനേ ആയിക്കോട്ടെ. അടിച്ചല്ലേ? അടിച്ചോ, നോക്കാം. വലുപ്പമുണ്ട് കേട്ടോ, വലിയ മീനാണ്, വലിയ മീൻ. അത് ഇപ്പോൾ കളയല്ല. അതാ പോയി, എൻ്റെ പോയി. വലുപ്പമുണ്ട്. ഓ അത് കഴിഞ്ഞ് മഷി കഴിഞ്ഞ് അതാ എനിക്ക് അടിച്ച് അത് പോയി. അയ്യോ പഠിച്ചാണ്, വീണ്ടും റോഡില്ല. വേണ്ടേ? അത് പോയി. അതൊക്കെ ട്രിപ്പിളൊക്കെ തന്നെയാണ് ആയിരുന്നു. മാഷി ടോട്ടോറിക്ക് എടുത്ത് നമ്മൾ നാളെ വരണം. നമ്മളെ ടോട്ടോറിക്ക് എടുത്ത് ഇവിടെ ഒന്നുമല്ല, ഇതെല്ലായിടത്തും ഉണ്ട്. ആ ഇത് വലിയ ഒക്കാണ്, അതുകൊണ്ടാ പെരു ഉക്ക് വേണം. അപ്പോൾ ഇത് കിട്ടി ഇതാണ്. അയ്യോ അതാണില്ല കൂന്തൽ. മഷി പോയതിനു ശേഷം എടുത്താൽ മതി ചേട്ടാ. മഷി പോയിട്ട് എടുത്താൽ മതി. ആ സോറി, മഷി ഒന്നും ആയിട്ടില്ല, ഇതായിട്ടുള്ളൂ. പോകണം നോക്കിക്കട്ടാ കണ്ണ്. അടിപൊളി കൂന്തലാണ്. കിട്ടി. അയ്യ പോയി. വെയിറ്റ് ചെയ്താൽ തന്നെ അവർ ചിലപ്പോൾ നല്ല ഉക്കപ്പ് കിട്ടുന്നുണ്ട്. നമ്മൾ ഉക്കപ്പ് ഒന്നും കൊടുക്കണ്ടല്ലോ. അത് പോവും. അത് സ്കിഡിൻ്റെ ഒന്നും സെറ്റപ്പ് ഇല്ലാത്ത. ഇത് കിട്ടി, ഇത് കയറിയ. കുറച്ച് വെയിറ്റ് ചെയ്താൽ എല്ലാം പോയിക്കോളുതാ. മഷി കഴിഞ്ഞില്ല, കേണ്ടൊന്നുമില്ലല്ലേ? ഇത് വേണ്ട. അടുത്തത് എന്തിനോ വന്ന് കൂന്തൽ പിടിക്കുക. സംഭവം അത് കൂന്തലിൽ ഒന്ന് സ്ക്വിഡും മോനെ യമാഷിറ്റൻ്റെ ടോട്ടോറിക്ക് എടുത്ത് വന്ന മീനാണ്. നോക്കിക്കോ. നാളെ വേണ്ട പോയി. ഇവനോട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് സാധനം കൊണ്ട്. ഇല്ല പൊക്കണില്ല. എല്ലാം പോയി. നമുക്ക് ഷെഫീഖിനോട് സാധനം എടുത്ത് വരാൻ പറഞ്ഞാലോ? കിട്ടി ഇങ്ങോട്ടൊക്കെ. ഇതാ മീൻ പോയി. നമ്മളിത് ഒന്നുമില്ല. ഇത് ഇങ്ങോട്ട് അത് പോണില്ല. ഞാൻ കുളിച്ചൊന്നായിട്ട് കളിക്കല്ലേ ചെയ്ത. അതാ മീൻ എന്തായാലും വേണ്ടില്ല. കുടുങ്ങി എന്താ നാടൊക്കെ അത് പോയി.
10 ആയില്ലേ? ഇതാ 100 എണ്ണാവും ഇപ്പം നമ്മൾ എടുക്കണേ. കറിയാ പൈലോ ആ ചെറുത് അതാ അത് പോയി. വലുതിലാണ് ഉക്കപ്പാവണത് അതിന്. അടിച്ച് നോക്കിക്കോടെ. ഇതാണ്ട് ഇതാ സ്കിഡ് അടിച്ച്. സോറി നോക്കാം. സ്കിഡില് എന്തായാലും 2000 റുപ്യേൻ്റെ മീൻ പിടിക്കും. സ്കിഡ് ഇവിടെ ഇരിക്കാൻ മാഷിട്ടാ അതാ കൊണ്ടുവരാൻ പറയാം. കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വീണ്ടും കയറാം. നല്ല മീൻ കിട്ടും പോയി. ശരി നമുക്ക് അവിടെ ആർബൽ എടുത്തിട്ട് എന്റെ മുഖത്തൊക്കെ മഷി ഉണ്ട് കേട്ടോ. മഷി ഒന്നുമില്ല, അത് വെള്ളമാണ്. ആ മീനെന്ന് പറയാം ചുമ്മാ മീൻ പിടിക്കാം. മീൻ പിടിക്കണ്ട ലൈറ്റ് റോഡ് ആയിട്ട് വന്നാലോ. ലൈറ്റ് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് പോയാലോ? വണ്ടി എടുത്ത് പോയിട്ട് എല്ലാം സെറ്റപ്പായിട്ട് വന്നാലും എന്നിട്ട് അല്ലല്ല അവിടെ വാട്ടിലുള്ളവരൊക്കെ പിടിക്കുന്നത് സ്കൂൾ തന്നെ എല്ലാവരും ഇങ്ങനത്തെ പിടിക്കുന്നത്. നമ്മൾ നിൽക്കാത്തോണ്ട് നമ്മളിപ്പോഴല്ലേ നന്നായിപ്പോൾ ഇതിനേക്കാളും കൂടുതലായിരിക്കും അവിടെ. കിട്ടി തെന്നി പോലെ മീൻ നമ്മളെ കൂടെ വരും. വേണ്ട മീൻ കാണുന്നുണ്ടോ? നോക്കിക്കോളേ. ഇപ്പോൾ മഷി തൂറ്റിക്കും, വീണ്ടും മഷി തൂറ്റിക്കും. കഴിഞ്ഞ് തൂറ്റി കഴിഞ്ഞ് വേണ്ട നോക്കിക്കോളേ. അതിൽ മീനുണ്ടോ? അയ്യോ കളയല്ല നല്ല ഹെവി കൂന്തള്. ആ കളയല്ലേ വീഡിയോ ഹെവി വലുപ്പങ്ങളൊക്കെ കൂന്തലൊക്കെ. അയ്യോ നല്ല വലുപ്പമുള്ള കൂന്തൽ കേട്ടാ. അല്ല കളയല്ല. അയ്യോ അതെനിക്കാട്ടാ. എനിക്കാണെങ്കിൽ വേറെ പിടിച്ചോ. എനിക്കാണെങ്കിൽ വേറെ പിടിച്ചോ. അതുകൊണ്ട് കൊടിഞ്ഞാൽ മതി, അത് വീണോളൂ. അയ്യോ സൂപ്പർ. പോയി അവിടെ കൊണ്ടുവരാൻ നോക്കാം. അങ്ങനല്ല മറ്റുള്ളവർ കേട്ടോ. ഫ്രഷ് കൂന്തളാണ് പിടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ജിഗിലാണ്. എന്താ വരണേ വന്ന് കടിച്ച് അടുത്ത ഉടനെ. എന്താ സാധനം കാണുന്നുണ്ടോ? നമ്മളല്ലാതെ മീൻ തേടി വന്നിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ജിഗിലാട്ടോ. കാരണം നമ്മൾ സ്ക്വിഡ് എടുത്തിട്ടില്ല, ജിഗിൽ കിട്ടിയിട്ടുള്ള. കണ്ടില്ലേ, ജിഗിൽ അടിച്ചിട്ടുള്ളതാണ്. ഒരു 10 പണം കിടിച്ചിട്ടുണ്ടാവില്ലേ? ഒരു 10-30 സ്ക്വിഡ് പിടിച്ച് നമ്മൾ നേരെ കരയിൽ പോയിട്ട് സ്ക്വിഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ യമാഷിറ്റയുടെ സ്ക്വിഡ് ഉണ്ട്, അത് സെറ്റാക്കിയിട്ട് നമുക്ക് ഒന്നുകൂടി വരാം. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയായിട്ടുണ്ട്. ഒരു 9-10 മണിയാകുമ്പോൾ ഒന്നുകൂടി വന്നിട്ട് ഒരു 1-2 മണിക്കൂർ ട്രൈ ചെയ്ത് നോക്കാം. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്. എന്താ പറയുക, വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ജിഗിലാണ്. എന്തായാലും നല്ല മീനുണ്ട്, നല്ല കരയിൽ ഫുള്ളായിട്ട് സ്ക്വിഡാണ്. നല്ല സ്ക്വിഡ് നമുക്ക് നോക്കുന്നില്ല. നമുക്ക് യമാഷിറ്റയുടെ സ്ക്വിഡ് റിഗില്ലേ
നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്.